നാട്യംപുറത്ത് വിശേഷങ്ങൾ പറയുമ്പോൾ ഒരുപാടുണ്ട് പറയാൻ. കെട്ടുകഥകളും കെട്ടിച്ചമച്ച കഥകളും. പക്ഷെ ഇത് കെട്ടുകഥയല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ഇരുൾ വെളിച്ചത്തിലൂടെ സഞ്ചരിക്കുന്ന ആ വല്ലാത്ത താരത്തിനെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുവാ. വാടാ, നമുക്ക് ഒരു റൗണ്ട് കളിച്ചിട്ട് പോ. ചീട്ട് കളിക്കാനോ? എന്റെ ദേവിയെ, ഞാനില്ല. ഓ, ഞാൻ നശിച്ചു പോവും. ഈ മോശം പരിപാടിക്കൊന്നും ഞാൻ നിൽക്കത്തില്ല. എനിക്ക് വായനശാലയിൽ പോകണം. അവിടെ കുറച്ച് വായിക്കണം, കുറെ നേരം ഇരിക്കണം, സാറിനെ കാണണം. എന്നിട്ട് ഞാനങ്ങ് പോവാ. എന്റെ കൂടെ ആരാണ് സംസാരിക്കാൻ നിൽക്കുന്നത്? ഞാനില്ല. നിങ്ങളുടെ കൂടെ കൂടി ഞാനും നശിച്ചു പോകും. ദേവിയേ ശരണം. അച്ഛൻ്റെ വരും. രാവിലെ തുടങ്ങിയത്. അവനെ കണ്ട് പഠിയടാ. നല്ല സ്വഭാവം, നല്ല വിദ്യാഭ്യാസം. അവൻ എന്താ ഒരു കുറവ്? അവന്റെ കുടുംബം നോക്കുന്ന അവനൊരു കുറവേ ഉള്ളൂ. അവൻ കല്യാണം കഴിച്ചിട്ടില്ല. നീയൊക്കെ അങ്ങനാണോ? താണ്ടിരിക്കുന്ന എനിക്കൊരു സന്താനം. രാവിലെ തുടങ്ങും കള്ളുകൂടി, ചീട്ടുകളി. ഇനി അവന് വേറെന്തൊക്കെ സ്വഭാവം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. നീയൊക്കെ എന്നാടാ നന്നാവുന്നേ? നേരെ തുണിയൊക്കെ പിടിച്ചിട്ട് എന്തരണ്ണ ആ കിളിക്കൊരു കൂടെങ്കിലും കൊടുത്തൂടെ? ഒന്നും പറയണ്ടേ, എനിക്കും പെണ്ണുമ്പിള്ളിക്കും ഓർമ്മ. അതാണെങ്കിൽ ഇന്നലെ രാത്രി കൈവിട്ടതാ. അത് കാണുന്നില്ല. എടേ ശരിയാ, എന്റെ പെണ്ണുമ്പിള്ള ഇത് തന്നെ പറയുന്ന കേട്ട്. വീട്ടിൽ അമ്മയും പറയുന്ന കേട്ടു തുണി കഴുവിട്ട കാണാനില്ലെന്ന്. അല്ല, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ശരിയാണ്. ചിന്നുകുട്ടിയും പറയുന്ന കേട്ടു ഡ്രസ്സ് കാണുന്നില്ല, ചില ഡ്രസ്സുകൾ കാണുന്നില്ല, ചില ഡ്രസ്സുകൾ മാത്രമേ കാണാത്തുള്ളൂ കേട്ടോ. ഇതാരാണ് ഈ ഇങ്ങനെ ഒരു തുണിക്കള്ളൻ? അത് കണ്ടെത്തിയേ പറ്റൂ കേട്ടോ. നിന്റെ അച്ഛന്റെ ആ നോട്ടോ ഭാവമൊക്കെ കണ്ടിട്ട് നിന്റെ അച്ഛനാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെക്കാട്ടിയും വലിയ കള്ളനോ? അതാരടാ അത്? എന്നാ ഇന്ന് നമുക്ക് അവനെ അങ്ങ് പൊക്കിയാലോ? പൊക്കണം. എന്നാൽ ഇന്ന് നമ്മൾ അവനെ പൊക്കും. ഇനി യവനെങ്ങാണായിരിക്കോ? ഏയ്, ഇവനോ കുറിച്ച് കൊണ്ടുപോകണം. ഇവനുണ്ടല്ലോ ഈ താരമാണ് നമ്മുടെ നാട്ടിലെ ആ പയ്യൻ. പക്ഷെ ആ ഒരു വിഷയത്തിന് ശേഷം ഇങ്ങനെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല. തെറ്റുകൾ ചെയ്യുന്നവരുണ്ടാകാം, നമ്മൾ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ നോക്കുക. പിന്നീട് ഒരിക്കൽ വലിയ തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്.